എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ആന്റണി ജോർജ്. ഞാൻ ഇപ്പോൾ ഒരു പുതിയ ഗാനവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ആ ഗാനത്തിന്റെ രചനയും സംഗീതവും ആലാപനം ഞാൻ തന്നെയാണ്. പിന്നെ എന്റെ ചെറിയ മകളും മൂത്ത മകളുമാണ് എൻ്റെ ഒപ്പം ഇതിലേക്ക് വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഒരു മൊബൈലിലുള്ള പരിപാടി മാത്രമായിട്ടോ, പ്രൊഫഷണലായിട്ട് ഞാൻ ഇതിലൊന്നും ചെയ്തിട്ടില്ല. ഞാനൊരു എഴുത്തുകാരനോ പാട്ടുകാരനോ ഒന്നുമല്ല. എങ്കിലും എനിക്ക് എന്നിലൊരു വിശ്വാസമുള്ളതിന്റെ വെളിച്ചത്തിൽ മാത്രം ഞാൻ ചെറിയ കുറച്ച് കലാപരിപാടികൾ ചെയ്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറെ ഷോർട്ട് ഫിലിമൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. 8ഓളം പാട്ടുകൾ ഞാൻ എഴുതി പാടി പുതുമുഖങ്ങൾക്ക് പാടാൻ അവസരമൊക്കെ കൊടുത്തു. ഈ പാട്ട് ഞാൻ തന്നെ ഒന്ന് പാടുകയാണ്. അപ്പോൾ കുറ്റങ്ങളും കുറവുകളും ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. അതൊന്നും എന്നെ സംബന്ധിച്ച വിഷയങ്ങളല്ല. എതിർപ്പുകളുണ്ടെങ്കിലും ഒരാൾക്ക് മുന്നേറാൻ പറ്റുള്ളൂ. നിങ്ങൾ ആരും എങ്ങനെ വേണമെങ്കിലും വിമർശിച്ചോളും. അത് ഞാൻ നല്ല മനസ്സോടെ ഞാൻ സ്വീകരിക്കുന്നതാണ്. പിന്നെ എൻ്റെ പാട്ടിന്റെ ഇതെന്ന് പറഞ്ഞാൽ തൻ്റെ എന്ന സിനിമയ്ക്ക് വേണ്ടി എഴുതിയാണ്. അതില് അമ്മ മരിച്ചുപോയ ഒരു കുട്ടി, ആ കുട്ടിയുടെ ഒരു വിഷമം അച്ഛനോട് പറയുമ്പോൾ അച്ഛൻ അമ്മയുടെ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് പാടുന്ന ഒരു പാട്ട് ഞാൻ എൻ്റെ മനസ്സിൽ വന്ന വരികളിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ട്യൂൺ ചെയ്ത് ആലപിക്കുകയാണ്. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വിശ്വാസത്തിൽ ഞാൻ ഇത് നിങ്ങളുടെ മുന്നിലേക്ക് പാടി വിടുകയാണ്. സ്നേഹിച്ചു കൊതി തീരും മുൻപേ എന്റെ പ്രാണനാം സഖിയേ, നീ എവിടെ? ഉള്ളിൽ കത്തുന്ന കനലുകളാൽ സത്യം മറയ്ക്കാനാവില്ലല്ലോ, സത്യം മറയ്ക്കാനാവില്ലല്ലോ. സ്നേഹിച്ചു കൊതി തീരും മുൻപേ എന്റെ പ്രാണനാം സഖിയേ, നീ എവിടെ? ഉള്ളിൽ കത്തുന്ന കനലുകളാൽ സത്യം മറയ്ക്കാനാവില്ലല്ലോ, സത്യം മറയ്ക്കാനാവില്ലല്ലോ. സ്നേഹിച്ചു കൊതി തീരും മുൻപേ നൊമ്പരം കൊണ്ടു ഞാൻ വിതുമ്പിയപ്പോൾ എൻ മനത്തേരിൽ നീ വരുമോ? ഹൃദയങ്ങൾ തമ്മിൽ ഇണചേർന്ന നാം ഇനി നമ്മൾ തമ്മിൽ എന്നു കാണും? എന്റെ പ്രാണനാം സഖിയെ എന്നു കാണും? സ്നേഹിച്ചു കൊതി തീരും മുൻപേ എന്റെ പ്രാണനാം സഖിയേ, നീ എവിടെ? ഉള്ളിൽ കത്തുന്ന കനലുകളാൽ സത്യം മറയ്ക്കാനാവില്ലല്ലോ. സ്നേഹിച്ചു കൊതി തീരും മുൻപേ സൂര്യനും ചന്ദ്രനും ദീപം തെളിച്ചാലും മധുരമായ ഓർമ്മകൾ തന്ന നീയേ, മഴയത്തു കാണുന്ന മഴവില്ലിനെ പോലെ നിന്നെയും ഞാനൊന്ന് കണ്ടോട്ടെ. സ്നേഹിച്ചു കൊതി തീരും മുൻപേ എന്റെ പ്രാണനാം സഖിയേ, നീ എവിടെ? ഉള്ളിൽ കത്തുന്ന കനലുകളാൽ സത്യം മറയ്ക്കാനാവില്ലല്ലോ. സ്നേഹിച്ചു കൊതി തീരും മുൻപേ ചിറക് വിടർത്തി ആടുന്ന മയിലിനെ കണ്ടപ്പോൾ ഒരു നിമിഷം ഞാൻ നിന്നെ ഓർത്തുപോയി. ഇനി നമ്മൾ തമ്മിൽ എന്നു കാണും? എന്റെ പ്രാണനാം സഖിയെ എന്നു കാണും?
സ്നേഹിച്ചു കൊതി തീരും മുൻപേ എന്റെ പ്രാണനാം സഖിയേ നീ എവിടെ? ഉള്ളിൽ കത്തുന്ന കനലുകളാൽ സത്യം മറക്കാനാവില്ലല്ലോ, സത്യം മറക്കാനാവില്ലല്ലോ. സ്നേഹിച്ചു കൊതി തീരും മുൻപേ. എനിക്ക് ഒന്നിനെ പറ്റിയും ഒരറിവില്ലാത്ത മനുഷ്യനായിരുന്നു. പക്ഷെ ഞാൻ 1 കൊല്ലം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ നേടിയെടുത്തതെന്ന് എന്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരികയാണെങ്കിൽ ഞാൻ ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങളുടെ ഒപ്പം എല്ലാ അടിപൊളി നല്ല പ്രവൃത്തികൾക്കും ഈ സമൂഹത്തിന് ഉപകാരപ്രദമായ പല പരിപാടികളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. എല്ലാവർക്കും എന്റെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.